കാലാവസ്ഥ മാറുന്നതിനനുസരിച്ചും അലർജി പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നതുമെല്ലാം പലരിലും വിട്ടുമാറാത്ത കഫക്കെട്ട് നിലനിൽക്കുന്നതിന് കാരണമാകാറുണ്ട്. ചിലരിൽ മൂക്കടപ്പും ശ്വാസമുട്ടും ആണെങ്കിൽ മറ്റു ചിലരിൽ കടുത്ത ചുമയും വരണ്ട ചുമയുമായിരിക്കും ലക്ഷണങ്ങൾ. ഇത്തരത്തിൽ കഫം ശരീരത്തിൽ നിറയുന്നതും ചുമ വർദ്ധിക്കുന്നതുമെല്ലാം ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും കഫക്കെട്ടും ചുമയും കുറയ്ക്കുന്നതിനും പൈനാപ്പിൾ കഴിക്കുന്നത് ഫലപ്രദമാണ്. ഈ പൈനാപ്പിൾ എങ്ങനെ കഴിക്കാമെന്നും ഇതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമെന്നും നോക്കാം. തുടർച്ചയായിട്ടുള്ള ചുമ, കഫക്കെട്ട്, ശ്വാസതടസ്സം എന്നിവ നീക്കം ചെയ്യാൻ പൈനാപ്പിൾ ഫലപ്രദമാണ്. പൈനാപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ബ്രോമെലൈൻ എന്ന എൻസൈം ശ്വാസതടസ്സം കുറയ്ക്കാനും കഫക്കെട്ടും വിട്ടുമാറാത്ത ചുമയും അകറ്റാനും സഹായിക്കുന്നു. ചുമയും കഫക്കെട്ടും കുറയ്ക്കുന്നതിനായി ഒരു ദിവസം 3 പൈനാപ്പിൾ കഷ്ണങ്ങൾ കഴിക്കാവുന്നതാണ്. ഇതല്ലെങ്കിൽ 3.5 ഔൺസ് ഫ്രഷ് പൈനാപ്പിൾ ജ്യൂസും കുടിക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ പൈനാപ്പിളിൻ്റെ നീര് 1 ടീസ്പൂൺ എടുക്കുക. ഇത് 1 ടീസ്പൂൺ തേനിൽ ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. അതുമല്ലെങ്കിൽ പൈനാപ്പിൾ നീര് കുറച്ച് ഉപ്പും അതുപോലെ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കുന്നതും കഫക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. പൈനാപ്പിൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരത്തിലെ വീക്കം കുറയ്ക്കാനും അണുബാധകൾ കുറയ്ക്കാനും സാധിക്കുന്നതാണ്. പൈനാപ്പിൾ അലർജി ഉള്ളവർ പൈനാപ്പിൾ ഉപയോഗിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. മറ്റു മാർഗങ്ങൾ നോക്കാം. കഫക്കെട്ട് കുറയ്ക്കാൻ പൈനാപ്പിൾ അല്ലാതെ തുളസി ഉപയോഗിക്കുന്നതും വളരെ നല്ലതാണ്. തുളസി നീരിൽ കുറച്ച് തേനും ചേർത്ത് കഴിക്കുന്നത് കഫക്കെട്ടിൽ നിന്നും ആശ്വാസം നൽകുന്നതാണ്. ആടലോടകവും തുളസിയും ചേർത്ത് കുത്തിപ്പിഴിഞ്ഞ് ഇതിൻ്റെ നീരെടുത്ത് കുടിക്കുന്നതും നല്ലതാണ്. അതുപോലെ മഞ്ഞൾപ്പൊടി ചെറു ചൂടുവെള്ളത്തിൽ ചേർത്ത് കുടിക്കുന്നതും നല്ലതാണ്. ഇത്തരത്തിൽ കഴിക്കുന്നത് കഫക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ കഫക്കെട്ട് മാറാൻ തണുത്ത ആഹാരങ്ങൾ കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. തണുപ്പുള്ള അന്തരീക്ഷത്തിൽ ശരീരത്തിന് ചൂട് നൽകുന്ന വസ്ത്രങ്ങൾ ധരിക്കുക. പോഷകസമൃദ്ധമായ ആഹാരങ്ങൾ കഴിക്കാനും ശ്രദ്ധിക്കുക. ആഹാരവും വെള്ളവും ചെറു ചൂടോടു കൂടി ഉപയോഗിക്കാനും ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കഫക്കെട്ട് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് മുൻപ് വിദഗ്ധൻ്റെ ഉപദേശം സ്വീകരിക്കേണ്ടതാണ്. ഒരു തരത്തിലും കഫക്കെട്ട് മാറുന്നില്ലെങ്കിൽ ഒരു ഡോക്ടറുടെ അഭിപ്രായം തേടുന്നത് നല്ലതായിരിക്കും. കഫത്തിൻ്റെ കൂടെ രക്തം വരുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുക. കൃത്യസമയത്ത് ചികിത്സ തേടാനും മറക്കരുത്. This video sponsored by Buymoto e-shopping application is one of the online shopping app.